റമദാൻ മഴ ബാബു ഓർമ്മിപ്പിച്ചത്. ഞങ്ങൾക്കൊരു സഹോദരനുണ്ടായിരുന്നു, ബാബു. 14 വർഷങ്ങൾക്ക് മുൻപ് 26 വയസ്സിൽ അവൻ മരിച്ചുപോയി. സ്നേഹം കൊണ്ട് അതിശയിപ്പിക്കുന്ന മനുഷ്യനായിരുന്നു. മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപൊരു ദിവസം ബാബു എൻ്റെ കയ്യിൽ ഒരു പേപ്പർ തന്നു. പേന പിടിക്കാനൊക്കെ അവനപ്പോൾ പ്രയാസമായിരുന്നു. എന്നിട്ടും അതിൽ ചിലത് എഴുതിയിരുന്നു. അതിലൊന്ന് ഇങ്ങനെയായിരുന്നു: ഒരാളെ സ്നേഹിക്കാൻ അയാൾ മരിക്കുന്നതുവരെ കാത്തിരിക്കരുത്. മലയാള ഭാഷയിൽ അതുല്യമായ സംഭാവനകൾ സമർപ്പിച്ച എഴുത്തുകാരനാണ് കേസരി ബാലകൃഷ്ണപിള്ള. 60 കൊല്ലങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടെങ്കിലും ഇന്നും ധാരാളമായി വായിക്കപ്പെടുന്ന പുസ്തകങ്ങളാണ് കേസരിയുടേത്. അത്രയേറെ ആഴമുണ്ട് ആ നിരീക്ഷണങ്ങൾക്ക്. അദ്ദേഹത്തിനൊരു ചെറിയ മകളുണ്ടായിരുന്നു. അച്ഛന്റെ സ്നേഹത്തിന് ഒരുപാട് കൊതിച്ചു നടന്ന മോളായിരുന്നു. തിരക്കുകളിൽ മുഴുകിക്കൂടുന്ന അച്ഛനെ അവൾ അകലെ നിന്ന് കണ്ട് ആസ്വദിച്ചു. അച്ഛനെ അടുത്തു കിട്ടാത്ത ദുഃഖഭാരത്തോടെ ആ കുട്ടി മരിച്ചു. ദൂരത്ത് നോക്കി നിൽക്കാറുള്ള കുഞ്ഞുമിഴികൾ ഇനിയില്ലെന്ന തിരിച്ചറിവിൽ അച്ഛന്റെ മനസ്സ് നീറി. മരിച്ചു കിടക്കുന്ന മകൾക്ക് കണ്ണീരുമ്മകൾ ചൊരിഞ്ഞു. ആ വലിയ എഴുത്തുകാരൻ ദുഃഖഭാരത്തോടെ എഴുതി വച്ചു: ഞാൻ എന്റെ മകളെ നിറഞ്ഞ ഹൃദയത്തോടെ ഒന്ന് ചുംബിച്ചത് അവളുടെ തണുത്തുറഞ്ഞ ശരീരത്തിലായിരുന്നു. ജീവനോടെ ഉള്ളപ്പോൾ ഞാനതിന് മടിച്ചു നിന്നു. വേറെ ഒരാളുടെ ചരിത്രമുണ്ട്. അതുല്യനായ ശാസ്ത്രകാരൻ മൈക്കൽ ഫാരഡെ. നമുക്ക് സൗഭാഗ്യമായി തീർന്ന പലതിൻ്റെയും പിന്നിലെ ബുദ്ധിവൈഭവം. ഞാൻ പലതും കണ്ടുപിടിച്ചിട്ടുണ്ട്, എങ്കിലും എന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം മൈക്കൽ ഫാരഡെയാണ് എന്ന് അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ഹംഫ്രി ഡേവി പറയുന്നുണ്ട്. പ്രതിഭ കൊണ്ട് വിസ്മയിപ്പിച്ച ശാസ്ത്രജ്ഞനാണ് ഫാരഡെ. ചെയ്യുന്ന ജോലിയിൽ ഒരു ശാസ്ത്രജ്ഞന് എത്രമാത്രം ശ്രദ്ധ വേണമെന്ന് നമുക്കറിയാം. ദീർഘനേരം മുഴുകിയിരിക്കേണ്ടി വരും, ധ്യാനം പോലെ സ്വയം സമർപ്പിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഫാരഡെയും. എന്നാലും വൈകുന്നേരത്തോടെ ജോലിയിൽ നിന്ന് പിൻവാങ്ങും. എത്ര തിരക്കിട്ട ജോലിക്കും ഇടവേള നൽകും. എന്നിട്ടോ നേരെ വീട്ടിലേക്ക്. പിന്നെയോ പ്രിയപ്പെട്ടവൾ സാറയോടൊപ്പം സമയം ചെലവിടൽ. അധികവും തൊട്ടടുത്തുള്ള കടപ്പുറത്ത് രണ്ടാളും പോയിരിക്കും. ജീവിതത്തിലെ ഏറ്റവും രസമുള്ള നിമിഷങ്ങളാണ് സാറയ്ക്കൊപ്പമുള്ള ആ വൈകുന്നേരങ്ങളെന്ന് ഫാരഡെ എഴുതുന്നുണ്ട്. നോക്കൂ, പൂവിതളുകൾ പറിച്ചെടുത്താണ് ബോട്ടണി വിദ്യാർത്ഥികൾ പൂവിനെക്കുറിച്ച് പഠിക്കുക. ഇതളുകൾ ചീന്തിയെടുത്താൽ പിന്നെ അത് ജീവനുള്ള പൂവല്ലോ, മരിച്ച പൂവാണ്. ആ മരിച്ച പൂവിനെയാണ് പഠിക്കുന്നത്. കൂടെയുള്ള മനുഷ്യരോടും നമ്മൾ ഇങ്ങനെയാണ്. അവരെ അറിയാനും കുറച്ചുകൂടി സ്നേഹിക്കാനും നമ്മളും കാത്തിരിക്കുകയാണ്, ജീവനില്ലാതെ അവരൊക്കെ ഓർമ്മയാകും വരെ. റമദാൻ മഴ. രചന PMA ഗഫൂർ. ശബ്ദാവിഷ്കാരം അസഫ് അലി.